വലിയ കനിവ് സൗഹൃദമാണ്. ഒരുമിച്ച് അപ്പം പങ്കിടുന്നയാൾ സ്വപ്നത്തിൻ്റെ, കർമ്മത്തിൻ്റെ, ഹൃദയമർമ്മരങ്ങളുടെ ഊട്ടുമേശയിൽ ഒരുമിച്ച് വിരുന്നിരിക്കുന്നവർ. പ്രിയ സഹോദര, നീ അരികിലുണ്ടാവുക. എൻ്റെ താബോറിലും ഗത്സമനിയിലും എല്ലാവർക്കും ആവശ്യം എൻ്റെ അങ്കിയായിരുന്നു. നിനക്കു ഞാൻ എൻ്റെ മജ്ജ മാറ്റിവെച്ചിട്ടുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ. ഇന്നലത്തെ പോലെ തന്നെ പട്ടിണി ആകുമോ? നീയൊന്ന് അടങ്ങണേ, ആരെങ്കിലും വരും, സന്ധ്യ ആകുന്നല്ലേ ഉള്ളൂ. ആടേടേ, ദൈവത്തെ വരുന്നുണ്ട്, കണ്ടിട്ട് മോശമല്ല എന്നാ തോന്നുന്നു. എന്താണോ എന്റെ ബാഗിൽ? അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഇത് മുതലാളി ഏൽപ്പിക്കാനുള്ള പണമാണ്. ജീവൻ വേണമെങ്കിൽ പണം തന്നെ പോണ. ഇല്ല, ഞാനിത് തരില്ല, ഇതെനിക്ക് മുതലാളിക്ക് കൊടുക്കണം. നീയും നിന്റെ ഒരു മുതലാളിയും മര്യാദക്ക് പണം തര. അയ്യോ, അവന്മാർ ആ മനുഷ്യനെ ഉപദ്രവിച്ച് പണമെല്ലാം തട്ടിയെടുത്തോന്ന് തോന്നുമല്ലോ. ഇറങ്ങിച്ചെന്ന് സഹായിക്കാമെന്ന് വെച്ചാ പോലീസ് വന്നാൽ ഞാൻ അകത്താ. ദൈവമേ, ആരെയും കാണുന്നില്ലല്ലോ അയാളെ സഹായിക്കാൻ. ആരോ ഒരാൾ വരുന്നുണ്ടല്ലോ. അയ്യോ സഹോദര, എന്നെ രക്ഷിക്കണേ. അയ്യോ, എന്ത് പറ്റി ബ്രോ? സഹോദര, എന്നെ കുറെ കള്ളന്മാർ ഉപദ്രവിച്ച് എന്റെ കയ്യിലുണ്ടായിരുന്ന പണവും തട്ടിപ്പറിച്ച് എന്നെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ എത്തിക്കണേ, ഞാൻ ഇപ്പം മരിക്കും. ബ്രോ, നിങ്ങൾ ട്രിപ്പിനാരെങ്കിലും വിളിച്ചോ? എന്റെ പൊന്ന സഹോദര, എന്റെ ഫോണും പണവും എല്ലാം അവന്മാർ കൊണ്ടുപോയി. ദയവായി എന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണേ. എന്റെ ബ്രോ, എനിക്ക് നൈറ്റ് ഷിഫ്റ്റാ, 8 മണിക്ക് കയറിയില്ലെങ്കിൽ ആ ഐറിഷ് തള്ളയുടെ വയലിരിക്കുന്നതെല്ലാം കേൾക്കും. എന്താ ഇപ്പൊ ചെയ്യുക? ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫേസ്ബുക്ക് ലൈവിൽ വരാം. എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്ന് നിങ്ങളെ സഹായിക്കും. അവൻ ഇത്രയും നേരം അയാളോട് സംസാരിച്ചിട്ട് സഹായിക്കാതെ പോയത്, മനസാക്ഷി ഇല്ലാത്തവൻ. ദാ, വേറെ ആരോ വരുന്നുണ്ട്. സഹോദര, എന്നെ രക്ഷിക്കണേ, എന്നെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ എത്തിക്കണേ. അയ്യോ, എന്തു പറ്റി ബ്രദർ? എന്നെ കുറെ കള്ളന്മാർ ഉപദ്രവിച്ച് എന്റെ പണവും തട്ടിപ്പറിച്ച് എന്നെ വഴിയിലാക്കി, എന്നെ സഹായിക്കണേ, ഞാൻ ഇപ്പം മരിക്കും. ബ്രദർ, എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ 8 മണിക്ക് ഞങ്ങളുടെ സെൽ ഗ്രൂപ്പിന്റെ പ്രയറാണ്. എനിക്ക് കൃത്യമായ സമയത്ത് അവിടെ എത്തണം. സഹോദര, ദയവായി നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കൂ, ഞാൻ ഇപ്പം മരിക്കും, എന്നെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ എത്തിക്കണേ. ബ്രദർ, എനിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് 8 മണിക്ക് പ്രയറിൽ എത്തണം. ഞാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇടാം, പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കാം. പ്രൈസ് ദി ലോർഡ്. അയ്യോ, അയാളോ മനുഷ്യനെ സഹായിക്കാതെ പോയോ? പോയി സഹായിക്കാന്ന് വെച്ചാ കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന പോലീസാ. കേസായാൽ പിന്നെ സിറ്റിസൺഷിപ്പ് ഒന്നും സ്വപ്നം കാണില്ല. ഓ മൈ ഗോഡ്, ജീസസ് അല്ലേ ആ വരുന്നേ? രക്ഷ വിട്ടു, ഇനി അദ്ദേഹം നോക്കിക്കൊള്ളു. ഹേയ് ജീസസ്, അങ്ങും ആ മനുഷ്യനെ രക്ഷിക്കാതെ കടന്നു പോവുകയാണോ? അങ്ങല്ലേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചത്? എന്നിട്ട് നീ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിച്ചോ? എന്താ നിന്റെ പേര്? ജെമി. നീ ഈ സമയം അത്രയും കാഴ്ചക്കാരനായിരുന്നു, നിന്റെ സഹോദരന്റെ വേദന നിനക്ക് കാണാൻ കഴിഞ്ഞില്ല. ജീസസ്. ജെമി, അന്ന് ജെറുസലേമിൽ നിന്നും ജെറിക്കോവിലേക്കുള്ള വഴി ആ നല്ല സമരിയാക്കാരന്റെ കണ്ണിന്റെ മുന്നിലൂടെയായിരുന്നു. എന്നാൽ ഇന്ന് ആ വഴി, നുറുവേറ്റവർ കിടക്കുന്ന ആ വഴി നിന്റെ കണ്ണിന്റെ മുമ്പിലൂടെയാണ്. ജീസസ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ സ്വാർത്ഥനായിപ്പോയി. ജെമി, എന്താണ് നിന്റെ സ്വാർത്ഥത? നീ വേദപുസ്തകത്തിൽ വായിച്ചിട്ടില്ലേ, ഇടങ്ങഴി കൊണ്ട് അളന്നപ്പോൾ ഏറെ പെറുക്കിയവൻ ഏറെയും കുറെ പെറുക്കിയവന് കുറവും കണ്ടില്ല. ഓരോരുത്തൻ താൻ താന് ഭക്ഷിക്കാവുന്നിടത്തോളം പെറുക്കിയിരുന്നു. ജീസസ്, എനിക്ക് തെറ്റുപറ്റി, എന്റെ സഹോദരനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ജെമി, കടലിൽ ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാഞ്ഞിട്ടല്ല,
നീ ചുരുട്ടിയെറിയുന്ന ചൂണ്ടക്കുളത്തിലെ മണ്ണിരയിൽ മീൻ കൊത്തുന്നത് അതിന്റെ പിതാവിന്റെ ദയയാണ്. ജീസസ്, ഇനി എന്നെ വേദനിപ്പിക്കരുത്. ഞാൻ എന്റെ കാര്യം മാത്രം ചിന്തിച്ചുള്ളൂ. എന്നോട് പൊറുക്കണം. ജിമി, നീ എവിടെയാണ്? നിന്റെ സഹോദരൻ എവിടെയാണ്? ഇതിന്റെ ഉത്തരം മാത്രം മതി നിനക്ക് ദൈവപ്രസാദത്തിൽ ജീവിക്കാൻ. ജീസസ്, ഞാൻ ഇനി എന്റെ സഹോദരന്റെ കാവൽക്കാരനായിരിക്കും. നല്ലത്, നല്ലത് ജെമി, നല്ലത്. വൃക്ഷങ്ങളെക്കാലവും പൂവിടുന്നുണ്ടാകും, പക്ഷെ വസന്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കാലമേ ഉണ്ടാകൂ. ജീസസ്, നിന്റെ മുഖത്തേക്ക് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിൽക്കാനുള്ള കൃപയാണ് വിശുദ്ധി എന്ന് ഞാൻ അറിയുന്നു. ഒപ്പം അതെനിക്കില്ല എന്നു. എങ്കിലും ജീസസ്, ഞാൻ സ്വപ്നം കാണാൻ ധൈര്യപ്പെടുന്നു. വീണും ഇടറിയുമൊക്കെ ഈ പടവുകൾ ചവിട്ടി നിന്റെ മകൾ മലമുകളിലേക്ക് എത്തുമെന്ന്. നനവ് പുറമേ നിന്നും ഉണ്ടാകുന്നു, ഈർപ്പം ഉള്ളിൽ നിന്നും. നമുക്ക് ഈർപ്പമുള്ളവരാകാം.